സ്വന്തം എന്ന് കരുതിയവർ തന്നെയാണോ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ളത്? നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ഒരാൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ വാക്ക് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ? നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് നിങ്ങളെ ആവശ്യമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്തോ അവർ കൂടെ ഉണ്ടായിരുന്നില്ലേ? ഇന്നും ആ സംഭവങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സ് വേദനിക്കുന്നുണ്ടോ? ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്? ഈ ചോദ്യം എന്നും നിങ്ങളുടെ മനസ്സിലുണ്ടോ? വീണ്ടും ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വിശ്വസിക്കാൻ പേടിയുണ്ടോ? എങ്കിലൊരു കാര്യം ഓർക്കുക, നിങ്ങൾ സ്നേഹിച്ചത് നിങ്ങളുടെ തെറ്റല്ല, നിങ്ങൾ വിശ്വസിച്ചതും നിങ്ങളുടെ തെറ്റല്ല, നിങ്ങൾ വേദനിക്കപ്പെട്ടതും നിങ്ങളുടെ തെറ്റല്ല. ഇന്നത്തെ ഹീലിംഗ് പ്രെയർ വിശ്വാസവഞ്ചനയും അതിനോടൊപ്പം വരുന്ന നിരാശയും സങ്കടവും വിട്ടയക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒട്ടും വൈകേണ്ട, കംഫർട്ടബിളായിരിക്കുക. കണ്ണുകൾ മെല്ലെ അടയ്ക്കാം, നെഞ്ചിൽ കൈവയ്ക്കാം. ഞാൻ പറയുന്നത് ഏറ്റുപറയാം. സ്വന്തമെന്ന് കരുതിയവർ വേദനിപ്പിച്ചതിൻ്റെ സങ്കടം എൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചതിന് ഞാൻ 100% ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ഞാൻ എന്താണ് തെറ്റ് ചെയ്തത് എന്ന ചിന്ത കാരണം വിഷമം വീണ്ടും വീണ്ടും എൻ്റെ ഉള്ളിൽ വളരാൻ അനുവദിച്ചതിന് ഞാൻ 100% ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. വീണ്ടും വേദനിക്കുമോ എന്ന ഭയം കാരണം എൻ്റെ ഹൃദയത്തെ മൂടിവെച്ചതിന് ഞാൻ 100% ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. വിശ്വാസവഞ്ചനയുടെ വേദന കാരണം എന്നെ തന്നെ കുറ്റപ്പെടുത്തിയതിന് ഐ ആം സോറി. മറ്റുള്ളവരുടെ പ്രവൃത്തികൾ കാരണം എൻ്റെ മൂല്യം കുറവാണെന്ന് തോന്നിയതിന് ഐ ആം സോറി. ആ പഴയ മുറിവുകൾ ഓർത്ത് വീണ്ടും വീണ്ടും നിരാശ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നതിന് ഐ ആം സോറി. ഈ വേദനയാണ് എൻ്റെ ജീവിതത്തിൻ്റെ സത്യമെന്ന് വിശ്വസിച്ചതിന് പ്ലീസ് ഫോർഗീവ് മീ. വീണ്ടും വിശ്വസിക്കാൻ കഴിയില്ല എന്ന ഭയം മനസ്സിൽ സൂക്ഷിച്ചതിന് പ്ലീസ് ഫോർഗീവ് മീ. ഈ സങ്കടത്തിൻ്റെ ഇര ഞാനാണെന്ന് കരുതി എൻ്റെ ശക്തിയെ മറന്നുപോയതിന് പ്ലീസ് ഫോർഗീവ് മീ. വേദനകൾക്കിടയിലും സ്നേഹിക്കാൻ കഴിയുന്ന എൻ്റെ മനസ്സിന്, നിരാശകൾക്കിടയിലും മുന്നോട്ട് പോകുന്ന എൻ്റെ ശക്തിക്ക് താങ്ക് യു. സൗഖ്യമാകാനുള്ള അവസരം ഇന്നും എനിക്ക് ലഭിക്കുന്നതിന് താങ്ക് യു. വേദനകൾക്കിടയിലും മുന്നോട്ട് പോകുന്ന എന്നെ ഞാൻ സ്നേഹിക്കുന്നു. സങ്കടങ്ങൾക്കിടയിലും പ്രതീക്ഷ കൈവിടാത്ത എൻ്റെ മനസ്സിനെ ഞാൻ സ്നേഹിക്കുന്നു. ഐ എം സോറി. പ്ലീസ് ഫോർഗീവ് മീ. താങ്ക് യു. ഐ ലവ് യു.